വെൽക്കം ടു ഗ്രെയിൻസ് ആൻഡ് ഡയറ്റ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു ജാം ഉണ്ടാക്കുന്ന റെസിപ്പിയുമാണ്. ഈസിയാണ്, ടേസ്റ്റിയാണ്, അപ്പം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയ ഇൻഗ്രീഡിയൻസ്, നമുക്ക് ആപ്പിൾ വേണം, ഹാഫ് കപ്പ് ഷുഗർ വേണം. നമ്മൾ ഇതിനകത്ത് നമ്മൾ ഒരു പ്രിസർവേറ്റീവായിട്ട് ഒരു കളറായിട്ട് ഒന്നും ചേർക്കുന്നു, നാച്ചുറലായിട്ടുള്ള കളർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം അതിനുവേണ്ടി നമ്മളൊരു വെജിറ്റബിളിൻ്റെ കളറിന് പകരം ഒരു വെജിറ്റബിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആപ്പിള്, അതിനകത്ത് സിനമൺ പൗഡർ, പിന്നെ നാരങ്ങ ഒരു ടേബിൾ സ്പൂൺ, ഹാഫ് കപ്പ് ഷുഗർ. ഇപ്പോൾ ഷുഗറിന് പകരം പാം ഷുഗർ ഉപയോഗിക്കാം, കൽക്കണ്ടം ഉപയോഗിക്കാം. പാം ഷുഗർ എന്ന് പറഞ്ഞാൽ ഈ പനം കൽക്കണ്ടം ഒക്കെ ഉപയോഗിക്കാം. അപ്പം നമ്മൾ പുറത്തൊന്നും അങ്ങനെ പോകാത്തതുകൊണ്ട് നമുക്ക് ഈ ഷുഗർ ഉപയോഗിക്കാം. അപ്പം ഷുഗർ കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഈസിയും കെമിക്കൽ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കെമിക്കൽ ഒന്നും ചേർക്കാത്ത, പുറത്തുനിന്നുള്ള കളറുകളോ അവസരം ഒന്നും ചേർക്കാത്ത ഈസി ആയിട്ടുള്ള ആപ്പിൾ ജാം, ഹോം മെയ്ഡ് ആപ്പിൾ ജാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനും കാണാത്ത ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സിനോടെല്ലാം പറയണം. ഓക്കെ, ഇനി അത് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആപ്പിൾ ഞാൻ പിന്നെ തൊലിയെല്ലാം കളഞ്ഞിട്ട് പീസാക്കി, ഇതെല്ലാം പീസാക്കി ഒന്നിച്ചിട്ട് നമുക്ക് മിക്സിയിൽ ആദ്യം അടിക്കണം. അപ്പം പീസാക്കി എല്ലാം കൊണ്ടുവരും. നമുക്ക് ഇനിയും ഇത് ആപ്പിള് കഴുകി പീസാക്കി, ബീറ്റ്റൂട്ടും എല്ലാം നമ്മൾ പീസാക്കി എടുത്തത് മിക്സിയുടെ ജാറിലിട്ട്, മിക്സി അല്ലെങ്കിൽ ജ്യൂസർ ജാറിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അരയുന്നില്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതായിട്ട് അരയാം. ആപ്പിളായതുകൊണ്ട് അരയാൻ വലിയ പാടില്ല, എന്നാലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വെള്ളം ഒഴിക്കും. അങ്ങനെ നമുക്ക് മിക്സി അത് അടിച്ചിട്ട് വരും. പിന്നെ ബീറ്റ്റൂട്ടും ആപ്പിളും കൂടെ നമ്മൾ അടിച്ച് മിക്സ് അത് നമുക്കിനി കുക്കറിൽ, ഞാൻ കുക്കറിലാണ് ചെയ്യുന്നത്, അപ്പോൾ കുക്കറിനകത്തോട്ട് ഒഴിക്കും. ഇപ്പോൾ കുക്കറിലാവുമ്പോൾ നമുക്ക് എളുപ്പമായി. കുക്കറിൽ മൂന്ന് വിസിൽ വരുന്നവർ വേവിച്ചിട്ട് നമുക്ക് പിന്നെ ബാക്കി പാർട്ട് വന്നു. അപ്പോൾ ഇതിനി നമുക്കൊരു സ്വല്പം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെടുത്ത് വച്ചിരുന്ന അരക്കപ്പ് ഷുഗർ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൽക്കണ്ടം എന്ത് വേണമെങ്കിലും ഇടാം. വെച്ച് നമ്മൾ അടച്ച് മൂന്ന് വിസിൽ വരുന്നവർ അടച്ച് വെക്കും. ഇത് കഴിഞ്ഞ് വെച്ച് തണുത്തേച്ച് നമുക്ക് തുറക്കാം. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച് അതിനിപ്പം ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചെറിയ സിമ്മിലിട്ട് വേണം നമ്മൾ ഇളക്കി ഇത് പറ്റിച്ചൊരു ആ പരുവത്തിന് ആ ജാമിൻ്റെ കൺസിസ്റ്റൻസിയിൽ എടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് പട്ട കുറച്ചൊരു 10-20 മിനിറ്റോളം എടുക്കും. ഇത് മൂന്ന് ആപ്പിളേ ഉള്ളൂ. അപ്പോൾ ഇത് പറ്റിക്കഴിയുമ്പോൾ പിന്നെ കുറച്ചേ കാണും. അപ്പം ഒരു കാൽ ടീസ്പൂൺ സിനമൺ പൗഡർ ചേർക്കാം. ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. ഇത് ചേർക്കുമ്പോൾ ഒരു നല്ല ഫ്ലേവർ വരും. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ചെറിയ സിമ്മിൽ വേണോ ഇടാനേ. ആ കറക്റ്റ് പരുവം ഞാൻ പറയാം. ജാമായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ ഒഴുകുന്ന പരുവം പാടില്ല, അത് ഞാൻ കാണിച്ചു തരാം. ഈ സോസറിലിട്ടാൽ ഇതുപോലെ ഒഴുകരുത്, ഒഴുകാതെ ഇച്ചിരി കട്ടിക്ക് ജാമിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇങ്ങനെ ചെറിയ തീയിലിട്ട് വേണം. ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്, പുറത്തോട്ടൊക്കെ പൊട്ടും. അപ്പം നിങ്ങൾ വലിയ കുക്കറോ അല്ലെങ്കിൽ വലിയ കുഴിയുള്ള ഒരു പാത്രമോ എല്ലാം വെച്ച് ചെയ്താൽ നല്ലതായിരിക്കും. കാരണം ഇത് പിന്നെ ഞാൻ മാറ്റിയില്ല, ഇതിനകത്ത് അങ്ങനെ വേവിച്ചത്. അപ്പോൾ വലിയ കുക്കറോ വലിയ പാത്രമോ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തെറിച്ച് വീഴും. കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെച്ചേക്കണം. അപ്പോൾ അത് പൊട്ടത്തില്ല, അത് പൊട്ടാതെ. അപ്പോൾ ചെറിയ പെട്ടെന്ന് ചെയ്യാൻ നോക്കരുത്. അപ്പോൾ ചെറിയ സിമ്മിൻ്റെ താഴെ ഇച്ചിരി കൂടെ ഇട്ട് വേണം. അപ്പോൾ അതൊക്കെ ഒരു 10-20 മിനിറ്റ് എടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിനകത്തുള്ള വെള്ളം എല്ലാം പറ്റും. അപ്പോൾ നല്ല ഒരു ജാമിൻ്റെ തന്നെ നമുക്ക് സ്പ്രെഡാക്കാൻ പറ്റണം ബ്രെഡിലൊക്കെ, ആ ഒരു പരുവം.
അപ്പോൾ നമ്മളൊരു ഇതിൽ എടുക്കും, പാത്രത്തിലെടുക്കുമ്പോൾ ഒഴുകി വരരുത്, കട്ടിക്ക് ചെറിയ കട്ടിക്ക് ഇരിക്കണം. അങ്ങനെ ബീട്രൂട്ട് വേണോ അതിനകത്ത് പോയിൻസ് എന്ന്, ബീട്രൂട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഇടാം, ബീട്രൂട്ട് ഇടാതെയും ചെയ്യാം. ഇട്ടില്ലെങ്കിൽ ഒരു മഞ്ഞ കളർ, ഒരു ഡാർക്ക് കളർ, ഇതിപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടാൻ വേണ്ടി നമ്മൾ നാച്ചുറലായിട്ടൊരു കളർ, ഇപ്പോൾ റെഡ് കളർ പോലെ വരും. അതുകൊണ്ട് പിന്നെ ഉണങ്ങി കുപ്പിക്കകത്ത് സൂക്ഷിച്ച് വെക്കുക, ഫ്രിഡ്ജിനകത്ത് വെക്കണം. ഒന്ന് രണ്ട് ദിവസം പുറത്തിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അപ്പോൾ നനഞ്ഞ സ്പൂൺ ഇടാതെ ഉണങ്ങിയ സ്പൂണിട്ട് നമുക്ക് എടുക്കാം. ഒരു മാസം വരെ എടുക്കാം. ഇത് കുറച്ചേ ഉള്ളൂ. ഇത് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഇരട്ടി എടുക്കണം. നമ്മൾ മൂന്നെണ്ണം ആറെണ്ണം, ഇപ്പോൾ മൂന്നെണ്ണം എടുത്തത് അതിനകത്ത് ആറെണ്ണം എടുത്ത് ഇങ്ങനെ ചെയ്യണം. ആദ്യം ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെയ്ത് നോക്കിവെച്ച് പിന്നെ നമുക്ക് വലിയ ക്വാണ്ടിറ്റി ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ പരിവായോ എന്ന് നോക്കാം. കുറച്ചും കൂടെ ആവാനുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നാട്ടിലാണെങ്കിൽ ലോക്ക്ഡൗണ്, പുറത്തൊക്കെ ആണെങ്കിൽ ഡിലീസൊക്കെ ക്വാറൻറ്റൈൻ, അപ്പോൾ ആ ടൈമിലൊക്കെ പുറത്ത് പോകാത്തതിന് കൂടുതലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പക്ഷേ ഡയബറ്റിക്കുകാർക്ക് അത്രയും നല്ലതല്ല. നമ്മൾ ഷുഗറൊക്കെ ചേർക്കുന്നതുകൊണ്ട് വല്ലപ്പോഴും ഒന്ന് സ്പ്രെഡാക്കി കഴിക്കാം. ഒരു സ്നാക്കായിട്ട് വല്ലതും ബ്രെഡിനകത്ത് വരട്ടെ കഴിക്കും. നമ്മൾ ബീട്രൂട്ട് ചേർക്കുന്ന, പിന്നെ എക്സ്ട്രാ മധുരം ചേർക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് ഒട്ടും ഷുഗർ ഫ്രീ ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ ആപ്രിക്കോട്ട് ഫ്രൂട്ട് ചേർത്താൽ മതി. ഇതാണ് ആപ്രിക്കോട്ട് ഫ്രൂട്ട് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് ആപ്പിളിൻ്റെ കൂടെ ചേർത്ത് മിക്സിയിൽ അടിച്ച്. ഇപ്പം ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഷുഗർ ഫ്രൂട്ടും മധുരം ചേർക്കത്തില്ല. അപ്പോൾ നമുക്കിടയ്ക്ക് ബ്രെഡിലൊക്കെ തേക്കാൻ അങ്ങനെ എടുക്കും. അപ്പോൾ ഇത് ബാക്കി എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കണം. പരുവം ആയിട്ടില്ല. നമ്മുടെ ഏകദേശം നമ്മുടെ ഇത് റെഡിയായി. കുറച്ച് സോസറിലെടുത്ത് നോക്കി ഇതേ ഇരുന്നിരി കുറച്ചും കൂടെ കട്ട് ചെയ്യാവും. എന്തോ ഇതങ്ങനെ അധികം ഒഴുകുന്നില്ല. ആ ഒരു പരുവോ ചെറുതായിട്ടല്ലേ. ഇപ്പോൾ ഇനിയും നമുക്കിത് ഇത് നമുക്ക് വലിയ പാത്രത്തിൽ, ഇത് കുക്കറി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. വലിയ പാത്രത്തിൽ അരിഞ്ഞ് കുറച്ചൊരു കപ്പ് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് പിന്നെ ഉടച്ചിട്ട് പിന്നെ നമ്മൾ അരിപ്പയിൽ അരിക്കണം. ആ മെത്തേഡിലും ചെയ്യുന്നിട്ട് പിന്നെ ആ സോസ് ഇങ്ങനെ കുറച്ച് നേരം ഇട്ട് അത് നമ്മളിങ്ങനെ വെള്ളം പറ്റിച്ച് എടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം അധികം അങ്ങനെ ഒഴുകി വീഴുന്നില്ല. ഇത് ഇരുന്നും കട്ടിയാവും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് നിർത്തിയെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ലാസ്റ്റിൽ ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ഒഴിക്കണം. അപ്പോൾ ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ട് ഇളക്കി അങ്ങ് എടുക്കുകയല്ല, പുളിയൊക്കെ ഇറക്കും. ഒരുപാടിട്ട് പിന്നെ വേവിക്കും. ജസ്റ്റ് ഒന്ന് ഇളക്കി പിന്നെ ഇപ്പം മധുരമെല്ലാം നോക്കണം. നിങ്ങൾ ഇഷ്ടത്തിന് അനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ജാമ റെഡി ആയിട്ടുണ്ട്. തണുത്ത കുപ്പിയിലിട്ട് ഇതാണ് ഇതിൻ്റെ പരുവം. അങ്ങനെ വീഴുന്നില്ല. ഈ പരുവത്തിൽ നമുക്ക് നമ്മുടെ ആപ്പിൾ ജാം റെഡിയായി. ഈസിയാണ്, ടേസ്റ്റിയാണ്, കണ്ടോ നല്ല കളർഫുള്ളാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല, പിന്നെ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഇത് ഞാൻ കാണിച്ചത് കുക്കറിലാണ് കാണിച്ചത്. അപ്പം ഒരു പാത്രത്തിലിട്ട് ഇത് മുറിച്ച് പിന്നെ നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചും ചെയ്യാം. പക്ഷേ എളുപ്പ വഴിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ നമ്മുടെ കിച്ചണൊന്നും മിസ് ചെയ്യാവത്തില്ല. അപ്പോൾ ഈസി ടേസ്റ്റി ആയിട്ട് നമ്മുടെ ആപ്പിൾ ജാം, പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ നിങ്ങളിത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെല്ലാം ഇത് ഷെയർ ചെയ്യണം, അയച്ചു കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. പ്ലീസ് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പം നമുക്ക് ഈറ്റ് ഹെൽത്തി ആൻഡ് സ്റ്റേ ഹെൽത്തി. ഓക്കെ, ബൈ ബൈ.